കേരളത്തിലെ സെൽഫ് ഫിനാൻസ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ മുഴുവൻ കോഴ്സുകൾക്കും നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഏക കോളേജാണ്. 2001-ൽ കോതമംഗലം രൂപതയുടെ കീഴിൽ ആരംഭിച്ച വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. നിലമ്പൂർ നഗരസഭ ഇനി പുതിയ കെട്ടിടത്തിൽ 5 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പുതിയ കാര്യാലയം രാഹുൽ ഗാന്ധി MP നാടിന് സമർപ്പിച്ചു. അധികാര വികേന്ദ്രീകരണത്തിലൂടെ രാജ്യത്തിന് മാതൃകയാണ് കേരളമെന്നും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം കേരളത്തെ വേറിട്ട സംസ്ഥാനമാക്കി മാറ്റിയെന്നും രാഹുൽ ഗാന്ധി MP പറഞ്ഞു. For the tremendous amount of work they have done in Kerala. I have also been involved with SHGs. I helped develop SHGs in Uttar Pradesh in quite a big way. So I understand the transformative power of democracy and the power of financial liberating women. I think the municipality building is very important because our people need to have infrastructure, local infrastructure, political infrastructure. നിലമ്പൂർ പഞ്ചായത്തായിരുന്ന കാലത്ത് നിർമ്മിച്ച പഴയ നഗരസഭാ ഓഫീസ് സ്ഥലപരിമിതി മൂലം ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നതിനെ തുടർന്നാണ് പുതിയ കാര്യാലയം നിർമ്മിച്ചത്. നിലമ്പൂർ ചക്കാലക്കുത്ത് റോഡിലാണ് പുതിയ നഗരസഭാ കാര്യാലയം സ്ഥിതി ചെയ്യുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിൽ ജനുവരി മുതൽ ഓഫീസ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ സ്ഥാപിക്കുന്നതിന് നഗരസഭയ്ക്ക് ലഭിച്ച 60 ലക്ഷത്തോളം രൂപ ചെലവിലാണ് ഓഫീസ് കെട്ടിട നിർമ്മാണം തുടക്കം കുറിച്ചത്. പുതിയ നഗരസഭയിൽ പാർക്കിംഗ് ഏരിയ, ഫ്രണ്ട് ഓഫീസ്, അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം, മിനി കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ നഗരസഭാ വളപ്പിൽ ശിശുമന്ദിരം, കൃഷിഭവൻ, പാഴ്വസ്തു സംഭരണത്തിനായി നിർമ്മിച്ച ബഹുനില കെട്ടിടവും സ്ഥിതി ചെയ്യുന്നു. രാഹുൽ ഗാന്ധി MP ഓൺലൈൻ വഴിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. 34 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കുടുംബശ്രീ കെട്ടിടം, 10 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചന്തക്കുന്ന് മത്സ്യമാംസ മാർക്കറ്റ് എന്നിവയുടെ ശിലാസ്ഥാപനവും രാഹുൽ ഗാന്ധി MP നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. KC വേണുഗോപാൽ MP, PV അബ്ദുൽ വഹാബ് MP, മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദ് എന്നിവർ ഓൺലൈൻ വഴി സംബന്ധിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ PV ഹംസ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PP സുഗതൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ A ഗോപിനാഥ്, പാലോളി മഹബൂബ്, ഷേർലി മോൾ, മുന്താസ് ബാബു, ശ്രീജ ചന്ദ്രൻ, മുൻ നഗരസഭാ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത്, ഭരണപക്ഷ കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു. അതേസമയം നഗരസഭാ കാര്യാലയം ഉദ്ഘാടനം UDF പരിപാടിയാക്കി മാറ്റിയെന്നാരോപിച്ച് പ്രതിപക്ഷം ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. ന്യൂസ് ബ്യൂറോ നിലമ്പൂർ. ഇഞ്ചക്ഷനോ തുന്നലോ വിശ്രമമോ ആവശ്യമില്ലാത്ത നൂതന തിമിര ശസ്ത്രക്രിയ, കാറ്ററാക്ട്, റെറ്റിന ഗ്ലോക്കോമ തുടങ്ങി സമ്പൂർണ്ണ നേത്ര ചികിത്സ ന്യൂ വിഷൻ ഐ ഹോസ്പിറ്റൽ, കൊരമ്പിയിൽ ഹോസ്പിറ്റലിന് സമീപം മഞ്ചേരി.